വൈഡ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയാൻ വളരെ വിഷമം ഇരിക്കണ്ടേ? സണ്ണിചേട്ടന്റെ അതിവിപുലവും സ്വാദിഷ്ടവുമായ ചായ കുടിച്ചിട്ടാണ് ഇന്നത്തെ എന്റെ ദിവസത്തിന്റെ തുടക്കം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മനോഹരവും സന്തോഷഭരിതമായിരിക്കും. കാരണം ഞാൻ വെച്ചൊരു ചായ കുടിച്ച ഒരാളും സന്തോഷിക്കാതെ ഇരുന്നിട്ടില്ല. അന്നത്തെ ദിവസം സന്തോഷം കൊണ്ട് സന്തോഷിച്ച് രാത്രി പോയി കിടന്നു പോകും. അപ്പൊ ബണ്ണും ചായ ഉണ്ട് രാവിലെ തന്നെ, വെറുതെ ഒരു തൽക്കാലാശ്വാസത്തിന്. ഈ ചായയിൽ പിന്നെ മധുരം ഇടൂലേ? ചാനിട്ടില്ലേ? മധുരം കുറവായിരുന്നു, അത് മധുരം കുറവായിരുന്നു, ഇച്ചിരി മധുരം. അതായത് നോർമൽ പ്രഗ്നൻസി പീരീഡിലൊക്കെ ഷുഗർ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ മധുരം കുറച്ച് ഉപയോഗിക്കണം കേട്ടോ. ആയിക്കോട്ടെ. മണ്ണെടുക്കുന്നു, പകുതിയാക്കുന്നു, മുക്കുന്നു, വെള്ളം മാറാൻ വെക്കുന്നു. വെള്ളം മാറാനാ? വെള്ളം വാലാൻ വെക്കുന്നു. വെള്ളം വാന്ന് ബ്രെഡ് ഈ ബണ്ണിന്റെ പീസ് ഒടിഞ്ഞു വീഴാതെ നോക്കി നോക്കിയിട്ട് അടിപൊളിയായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് സണ്ണിയുടെ കലാവിരുതാണ്. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല സുന്ദരക്കുട്ടനാക്കി അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ചപ്പാത്തിയാണ്. ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു രാവിലെ, പക്ഷെ ആ പ്ലാനിങ് എല്ലാം പൊട്ടിപ്പാളീസായി. അപ്പൊ അതുകൊണ്ട് ചപ്പാത്തി ഒഴിവാക്കി വേറെ എന്താണ് ഉണ്ടാക്കാൻ പോണേ? ചപ്പാത്തി വേടിക്കാന്ന് വിചാരിച്ചു. ചപ്പാത്തിക്ക് കറിയാണ് ഉണ്ടാക്കാൻ പോണേട്ടാ. അപ്പൊ ഉരുളക്കിഴങ്ങ് കറി ചപ്പാത്തി, എന്താണ് അതിന്റെ കോമ്പിനേഷൻ? ഉരുളക്കിഴങ്ങ് കറി ചപ്പാത്തി. ഉരുളക്കിഴങ്ങ് കറി ചപ്പാത്തി. ചേട്ടാ എന്റെ തൊലിയൊക്കെ പൊടിച്ച്. ഇതിന്റെ തൊലി കളയാനൊന്നുമില്ല, ഇത് വെറുതെ സിമ്പിൾ ആണ്. കണ്ടോ, എല്ലാം ഉപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ? ഇട്ടില്ല. ഉപ്പിടണ്ട, വെറുതെ ചോദിച്ചതാണ്. ഉപ്പിടണ്ട, ഞാൻ തൊലി പൊളിച്ച്. അത് എനിക്കൊന്ന് ഉടച്ചു തരണേ. അതൊന്ന് ജസ്റ്റ് ഈ വെള്ളം കളഞ്ഞിട്ടേ ഇച്ചിരി വെള്ളം ഒഴിക്ക്, സാധാ വെള്ളം. വെള്ളം കുടിക്കില്ലേ? വെള്ളം കുടിക്കേ. ഇത്ര നേരം വെള്ളത്തിലല്ലേ കിടന്നേ? അത് കുഴപ്പമൊന്നുമില്ല. അതിന്റെ വെള്ളം കളാ, എന്നിട്ട് വേറെ വെള്ളം ഒഴിക്കണം. പെരുമഴ വരുന്നു. വേഗെടുത്തോ. വേരമ്പല് കേക്കണ്ട്. ഇവിടെ വരെ എത്താവോ അറിയില്ല. എവിടെ കാണാൻ പറ്റണ്ട? നല്ല എരമ്പല് കേക്കണ്ടത്. ഇവിടെ വരാൻ നോക്കാം. നമുക്ക് ഇവിടെ എന്നെ കഴിയുമ്പോ വെള്ളത്തുള്ളി വീഴാൻ നോക്കാം. ഓക്കെ, സൈലന്റ് ആയി എടുക്കാം. എന്റെ കഴിയുമ്പോ വെള്ളത്തുള്ളി വരാൻ നമുക്ക് നോക്കാം. പോകുന്നു തോന്നണേ. മഴ പെയ്തു. കൈമ മാത്രം വെള്ളം വീണില്ലല്ലോ ചേട്ടാ, തലയിലൊക്കെ. ദിക്ക്, ഞാനിപ്പോ വരാം. എന്റെ കൈ ഒന്ന് നനഞ്ഞിട്ട് ഞാൻ വരാം. കൈ മാത്രം നനയണില്ല. ചീറ്റി പോയി. നമ്മുടെ ഉരുളൊക്കെ ഇങ്ങനെ സുന്ദരക്കുട്ടപ്പനാക്കിയിരിക്കുന്നു. പക്ഷെ ഇത് രസം തന്നെയല്ല, ഇത് ഉടയ്ക്കണം. നമ്മുടെ ഉരുളൻ കിഴങ്ങുകൾ ഞാൻ ഉടയ്ക്കാനായിട്ട് പോവാണ്. അത് ചോറിന്റെ പ്രഷർ പോയത് ചേട്ടാ. കൊറേ പേര് ചോദിച്ചായിരുന്നു ഉരുളൻകിഴങ്ങ് ഉടക്കല്. ആ ചേട്ടാ ഉടച്ചോ? ഞാൻ പറയട്ടെ. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു കുറുക്ക് പരുവത്തിലാക്കി തരണം എനിക്ക്, അത്രേ ഉള്ളൂ. കൊറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ജയരി എത്ര പ്രഷർ പോകുന്നത്. ഞങ്ങള് 4 പ്രഷറാണ് കളയാറ് അല്ലേ? പക്ഷെ ഞങ്ങള് 4 പ്രഷറാണ് ഇപ്പൊ കളയാറ്. ഫസ്റ്റ് സ്റ്റാർട്ടിങ് കൊണ്ടുവന്നപ്പോ 2 പ്രഷർ കളഞ്ഞു. അത് ഓരോ ബ്രാൻഡ് മാറുന്നതനുസരിച്ച് വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? എന്താന്നറിയില്ല, വേറെ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ഈ ചട്ടി ചൂടായി ചേട്ടാ.
ഫസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇപ്പൊ നല്ല ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. കുറച്ച് അല്പം കടുക്. വേപ്പില വേണ്ടതായിരുന്നു. ചേട്ടൻ മഴയത്ത് എടുക്കോ? അപ്പൊ അല്പം കടുക് ഇട്ടു. കുറച്ച് ജീരകം കൂടി ഇട്ടല്ലോ. ജീരകം വേണ്ട, അലമ്പാവും. ഇല്ല, ജീരകത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്ക് ഇഷ്ടമല്ല കറിയിൽ ജീരകം ഇഷ്ടമല്ല. പക്ഷെ നമുക്ക് ഒരു സ്വല്പം ഇത്തിടാം. ചേട്ടൻ ജീരകം കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി ഇട്ടുള്ളൂ. എനിക്ക് വലിയ ഇഷ്ടമില്ല. പക്ഷെ നമുക്ക് എല്ലാ ഫ്ലേവറും നമ്മൾ ആസ്വദിക്കണല്ലോ. കുരുമുളകും കുരുമുളക് പൊടി ഇടണം. അപ്പൊ ഇനി സബോള, പച്ചമുളക് ഇട്ട്. തക്കാളി കഴിഞ്ഞു. തക്കാളി ഇനി അവരോടൊന്ന് പറയണം. തക്കാളി കൂടി വേണ്ടതായിരുന്നു. ഇത് വാടുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് വാടട്ടെ. അപ്പൊ നമ്മുടെ പൊടികളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചീശ്, അധികം വലിയ കാര്യമായിട്ട് വാടിയില്ല. മറ്റേ എന്താ പറയാ, സബോളേനെ അങ്ങനെ വഴറ്റി വൃത്തികേടാക്കിയിട്ടില്ല. കുറച്ചുകൂടി, അധികം എരിവ് വേണ്ട. ലൈറ്റ് ഇടുന്നു. ഇട്ടില്ലല്ലോ, ലൈറ്റ് ആയിട്ട് മതി. കാരണം അതിന്റെ ഒരു മഞ്ഞ നിറം നിലനിർത്താൻ കുറച്ച് കുരുമുളക് പൊടി ലൈറ്റ് ഇടുന്നു. അത് കഴിയാറായി ചേട്ടോ. ഇന്ന് യൂസ് ചെയ്യുമ്പോൾ മീൻ വറക്കണം. അത് നമുക്ക് തീർക്കാം. അപ്പൊ ഇനി ഇതിനെ നമുക്കൊന്ന് ഇങ്ങനെ വഴറ്റി ഞാൻ സംഭവം എന്ന് പറഞ്ഞില്ലല്ലോ. അത്രേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു മാത്രം. സബോള വഴറ്റിയായിരിക്കും ഉരുളൻകിഴങ്ങ്. ഞാൻ കുക്കറിലിട്ട് വേവിച്ച് ഞാൻ ഉടച്ചു ഉരുളൻകിഴങ്ങ് ഇച്ചിരി ഉപ്പിടുന്ന കഴിഞ്ഞു. സാധാരണ ഒരു കറി അത്രേ ഉള്ളൂ. വെറൈറ്റി ഒന്നല്ല, നോർമൽ ഒരു ഐറ്റാണ്. ഇച്ചിരി വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഉപ്പൊക്കെ ഇട്ടാൽ സെറ്റപ്പായി നമ്മുടെ കറി റെഡി. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചപ്പാത്തി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് മേടിക്കുന്നുണ്ട്. ന്യൂ മലബാർ ഫുഡ് പ്രൊഡക്റ്റിന്റെ ഇംഗ്ലീഷ് മലയാളം ചപ്പാത്തി. ഇംഗ്ലീഷ് മലയാളം ഇത് ഓപ്പൺ ചെയ്താണോ നീടി? ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇത് പൊട്ടിയോണ്ടിരിക്കണത്. ഇത് ഓപ്പൺ ആണല്ലോ. ഇതിനെ ചപ്പാത്തിയാണ് നമ്മുടെ ഇന്നത്തെ ചപ്പാത്തി. ഇതില് 10+1 10% എക്സ്ട്രാ ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതായത് ഒരു ചപ്പാത്തി എക്സ്ട്രാ 50 രൂപയല്ലേ പാക്കറ്റ്? 50 രൂപ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഇതാണ്. ഇല്ലേ, അവര് കട്ട് ചെയ്തിട്ട് പോയി. അത് ചിലപ്പോ എന്റെ ഇത് കിട്ടായിരിക്കും. ഇതെന്തിനെടുത്ത് വെച്ചാൽ എന്താ ഈ ഉള്ളി വെച്ചാൽ എന്തൊക്കെ വെളുത്തുള്ളി ഇഞ്ചി മറന്നുപോയി. ഈ കറിക്കുള്ള വെളുത്തുള്ളി ഇഞ്ചി ഇടാത്തൊരു കറിയാണ് നമ്മളിപ്പോൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വെളുത്തുള്ളിയും ഇഞ്ചിയും മറന്നിട്ടിരിക്കും. ഇതിനെ നമുക്ക് ചൂടാക്കി ഇടാം. എന്തായാലേ കുഴപ്പമില്ലല്ലോ ചേട്ടാ. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ചൂടായാ മതി, മൊരിഞ്ഞാ മതി. വിശപ്പ് മാറണം, കഴിക്കാൻ തോന്നാൻ വേണം. അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. നേരം വൈകിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പർ ആയിരുന്നു എന്നറിയില്ല. കറി അടിപൊളിയായിരുന്നു. ഞാൻ ആ ഉരുളങ്കിഴങ്ങ നന്നായിട്ട് ആ ഒരു ടേസ്റ്റ് ശരിക്കും നല്ല കുറുകുറുപ്പ് കിട്ടി കറിക്ക്. മസാല നോർമൽ മസാല ഗ്രേസ് കഴിച്ചോട്ടെ. ചപ്പാത്തിയും കറിയൊക്കെ കഴിച്ചു. അപ്പൊ എന്തായാലും ബിരിയാണി സൂപ്പർ ആയിരുന്നു. ഈ വീഡിയോയിൽ നമുക്ക് ബിരിയാണിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. ചപ്പാത്തി ആണോ? ബിരിയാണി സൂപ്പർ ബിരിയാണി ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി ബിരിയാണി എന്ന് പറഞ്ഞാൽ അടിപൊളി ബിരിയാണി ആയിരുന്നു. ചെമ്മീൻ ബിരിയാണി ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് കഴിക്കുന്നത്. ചെമ്മീനും റൈസും സെപ്പറേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ചെമ്മീൻ ബിരിയാണി ആയിട്ട് ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പൊ എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞതിന് എനിക്ക് എന്നിട്ട് തന്നെ ആപ്പിളച്ചാറിന് പറയാ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അതായത് നമ്മള് ഒരു വെറൈറ്റി സാധനം കിട്ടുമ്പോൾ നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ നമ്മൾ ആലോചിക്കും നല്ലതായിരിക്കോ ചീത്തയായിരിക്കും. പക്ഷെ കഴിച്ചു കഴിയുമ്പോ പിന്നെ കഴിക്കാൻ വീണ്ടും വീണ്ടും തോന്നിക്കൊണ്ടിരിക്കുക. സൂപ്പർ അച്ചാറായിരുന്നു. എന്തായാലും നിങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കുന്നുണ്ടോ ആപ്പിളച്ചാറ്? പച്ച ആപ്പിളച്ചാറ്. അച്ചാറ് കഴിഞ്ഞു കേട്ടാ. ഇനി കൊടുത്തേണ്ട വേറൊരു സാധനം ഉണ്ടോ? വേറെ ഒന്നും
എല്ലാവരും നല്ലതാണ്. എല്ലാം നല്ല സൂപ്പർ സാധനങ്ങളായിട്ടാണ് മീഡിയോ പൈക്ക് ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അറിയില്ല, ഉണ്ടാക്കണത് കുറച്ചേ ഉണ്ടാക്കുള്ളൂ. അതാണ് കുഴപ്പം. നമുക്ക് അച്ചാർ എന്തോരം ഉണ്ടായിരുന്നു? ആകെ 4 സ്പൂൺ ഉണ്ടായിരുന്നു. 2 സ്പൂൺ രാവിലെ എടുത്തു, 2 സ്പൂൺ വൈകുന്നേരം നോക്കിയപ്പോ പത്രം തോന്നി. അപ്പൊ എന്തായാലും ഉണ്ടാക്കുന്നത് കുറവുള്ളതുകൊണ്ടെന്ന് അറിയില്ല, നല്ല രസം തോന്നിക്കുന്നുണ്ട് എല്ലാത്തിനും. എന്തായാലും കൊള്ളാം. നല്ല എന്റെ ആ ഒരു ശിഷ്യത്വം നല്ല രീതിയിൽ തന്നെ. അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ബൈ ബൈ. ബൈ ബൈ. ബൈ ബൈ പറഞ്ഞു. ബൈ ബൈ.